സംഗീത സംവിധായകനും തിരക്കഥാകൃത്തുമായിട്ടുള്ള ഐസക് തോമസ് കുട്ടുകപ്പള്ളി അന്തരിച്ചു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. കുട്ടിശ്രാങ്ക്, സ്വം അടക്കം നിരവധി ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ പാലായിലാണ് ഐസക് തോമസ് കുട്ടുകപ്പള്ളി ജനിച്ചത്. പിന്നീട് അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സംവിധാനത്തിലും തിരക്കഥയിലും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ നേടിയ ആളാണ്. സംഗീതത്തിൽ കൊടൈക്കനാൽ സ്കൂളിലെ അമേരിക്കൻ ടീച്ചേഴ്സിൽ നിന്ന് രണ്ട് വർഷത്തെ പഠനത്തിനു ശേഷം ലണ്ടൻ ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിൽ നിന്നും പിയാനോയിൽ 6th grade പാസ്സായ ആളാണ് ഐസക് തോമസ് കൊട്ടുകപ്പള്ളി. സിനിമയും സംഗീതവും വായനയും ഫോട്ടോഗ്രാഫിയും ചെറുപ്പം മുതൽ തന്നെ ഇഷ്ടവിനോദങ്ങളാണെന്ന് അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കെ ജി ജോർജിൻ്റെ മണ്ണ് എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് അരവിന്ദൻ്റെ തമ്പ് എന്ന സിനിമയിൽ അസിസ്റ്റൻ്റ് ഡയറക്ടറായി ജി അരവിന്ദനൊപ്പം തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ എന്നീ ചിത്രങ്ങളുടെ തിരക്കഥ രചനയിൽ അദ്ദേഹം വളരെ പങ്കുവഹിച്ചിട്ടുണ്ട്. അരവിന്ദനൊപ്പം തിരക്കഥ പൂർത്തിയാക്കുന്നതിൽ അദ്ദേഹത്തിന് ഉള്ള പങ്ക് നിസ്തുലമാണ്. എസ്തപ്പാനിലൂടെയാണ് പശ്ചാത്തല സംഗീതം അദ്ദേഹം ഒരുക്കിയത്. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ സംഗീത സംരംഭം എന്ന് പറയാം. അരവിന്ദൻ, അടൂർ ഗോപാലകൃഷ്ണൻ, ടി വി ചന്ദ്രൻ, ഷാജി എൻ കരുൺ, ഗിരീഷ് കാസർവള്ളി, കവിത ലങ്കേഷ്, ജാനകി വിശ്വനാഥൻ തുടങ്ങി പ്രശസ്തരായിട്ടുള്ള, ലോക പ്രശസ്തരായിട്ടുള്ള സംവിധായകരുടെ ഒപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംഗീതം അവിടെ ഈ പറഞ്ഞ സംവിധായകരുടെ എല്ലാം ചിത്രങ്ങളിൽ പശ്ചാത്തല സംഗീതമായി വന്നിട്ടുണ്ട്. തുടർച്ചയായി 3 വർഷം മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡ് ഐസക് തോമസ് കുട്ടുകപ്പള്ളിയെ തേടിയെത്തി. അതിലെ ആദ്യത്തെ പുരസ്കാരം വരുന്നത് 2002 ഭവം എന്ന ചിത്രമായിരുന്നു. അതിൽ അദ്ദേഹത്തിന് പശ്ചാത്തല സംഗീതത്തിന് സംസ്ഥാന അവാർഡ് കിട്ടി. പിന്നീട് മാർഗം എന്ന് പറയുന്ന ചിത്രം തൊട്ടടുത്ത വർഷം 2003, പിന്നീട് സഞ്ചാരം ഒരിടം എന്നീ രണ്ട് സിനിമകൾക്ക് 2004 അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടി. അങ്ങനെ വലിയ രീതിയിൽ വലിയ ജനപ്രിയൻ ഒന്നുമല്ല അദ്ദേഹം എപ്പോഴും ഒതുങ്ങിക്കഴിയാനാണ് ഇഷ്ടപ്പെട്ടത്. ഇത്രയും വലിയ ഒരു പ്രതിഭ ആയിട്ട് പോലും അദ്ദേഹം ചാൻസിന് വേണ്ടി അലയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ പണയപ്പെടുത്തുകയോ ചെയ്തില്ല. ഏറ്റവും മികച്ച സംവിധായകരോടൊപ്പം, ഏറ്റവും മികച്ച സിനിമയോടൊപ്പം പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു ഐസക് തോമസ് കൊട്ടുകപ്പള്ളിയുടെ ഒരു പ്രത്യേകത. അദ്ദേഹം അങ്ങനെ സ്വയം മാർക്കറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിച്ചാൽ മനസ്സിലാകും. അദ്ദേഹം പ്രവർത്തിച്ചതെല്ലാം ലെജൻഡിൻ്റെ ഒപ്പമാണ്, ഇത്തരം അതിഗായകന്മാരുടെ ഒപ്പമാണ് അദ്ദേഹം പ്രവർത്തിച്ചതെല്ലാം. മ്യൂസിക്കിലെ അപാരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം മറ്റ് സംവിധായകരുമായി അല്ലെങ്കിൽ സംഗീത സംവിധായകരുമായി കമ്പയർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ മരണത്തിന് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടത്ര വിധത്തിലുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ്. കാരണം വിരലിലുണ്ടാവുന്ന ചിത്രങ്ങളിൽ മാത്രമാണ് അദ്ദേഹം കൂടുതലും സഹകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഐസക് തോമസ് കൊട്ടുകപ്പള്ളിയെ വലിയ ഒരു ജനപ്രിയ സംഗീത സംവിധായകനായോ വലിയൊരു തിരക്കഥാകൃത്തായോ മലയാള സിനിമ വിലയിരുത്താത്തത്. പക്ഷേ അദ്ദേഹത്തെ അറിയുന്ന സിനിമ പ്രേമികൾക്കറിയാം അദ്ദേഹം ആരായിരുന്നുവെന്ന്, അദ്ദേഹത്തിൻ്റെ പ്രതിഭ എത്രത്തോളം വലുതായിരുന്നുവെന്ന് അദ്ദേഹത്തെ അറിയുന്നവർക്ക് അറിയാമെന്ന് ചുരുക്കം.